കുളിപ്പിച്ച അതിനെ കുളിപ്പിച്ചിട്ടുണ്ട്. അതെ അതെ കിടക്ക്. ആണോ പെണ്ണാ? ഔ പെണ്ണാണ്. പെണ്ണ് കൊണ്ടുവന്നിട്ട് ഓർമ്മയുണ്ട കിടക്കപ്പുറത്തില്ലാണ്ട് മറ്റുള്ള നായ്ക്കൾ വന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ ടെറസിന്റെ മുകളിലേക്ക് അങ്ങടാക്കി വെച്ചു. അവിടെയൊക്കെ ഇടിച്ച് പൊളിച്ചു നായ്ക്കളെ കൂടെ വന്നിട്ട്. രണ്ടാമത്തെ പ്രാവശ്യം വരുന്നുണ്ട്. പട്ടിക്കുട്ടിയാണോ? ഹലോ കിടക്കണ ഹലോ ഹലോ പറ ഹലോ. എവിടെ? ഞാനന്ന് വയറ് നിറയെ പാല് കൊടുത്തിട്ട് കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരേറ്റ ഓട്ടം ഓടി. ഇപ്പൊ നിക്കില്ല അല്ലേ? നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടേ. കാലത്തണിച്ചിട്ട് പൂച്ചകൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചാണ്. കണ്ടോ, അവരുടെ വീട്ടിലൊന്നും കാലത്ത് ഭക്ഷണം കിട്ടില്ല തോന്നുന്നുണ്ട്. നോക്കേട്ടാ, ഇരുട്ടാണ്. എത്ര ആളുണ്ട് ഇവിടെ? ബാ ബാ നീ വാ. കോഴിക്കോട് അടയ്ക്കാൻ മറന്നു. നിങ്ങളുടെ വീട്ടിലൊന്നും ഇല്ലല്ലോ. വറുത്ത മീനാണ്. എന്നാ അത് അടുത്തേക്ക് വരില്ല. ഓ കോടിക്കോ എന്നാ അതും അടുത്ത് വരില്ല. അതിന് ഭയങ്കര പേടിയാണ്. ഞങ്ങൾ കുട്ടപ്പനില്ലാണ്ടായപ്പോഴാണ് ഈ പൂച്ചകളൊക്കെ ഇവിടെ. ആദ്യം തിന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് തരാം. ഇനി ഒരെണ്ണമുണ്ട്. ഫസ്റ്റ് തിന്നു കഴിഞ്ഞ് നായായിരിക്കും. ഇവനാണ്. ഇത് ഗർഭിണി പൂച്ചയാണ്. ഗർഭിണി പൂച്ച. അതിൻ്റെ അനി ഔ ഗർഭിണിയാണ്. ഇത് കണ്ട. ഇതിൻ്റെ ഒരു മകളുണ്ട്. അതിന് കൊണ്ടേ വരില്ല. അതാർക്കും കൊടുത്തോ എന്തോ. വലിയ വാലൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ചന്തമുണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട്. കഴിഞ്ഞുട്ടാ. ഓടിക്കോ വീടിക്ക്. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. തത്തമ്മകളുണ്ട് ഇവിടെ. ഇവന്നെ ചോറ് വെച്ചിട്ട് ഞാൻ വെളിയിൽ പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. വേറെ നായി കൊണ്ട് ആ പാത്രമേ എടുത്തിട്ട് പോയിട്ട് റോട്ടിൽ കൊണ്ടിട്ടിരിക്കുന്നു. ഇവൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞടി. എന്താ അത്? ഇനി ഇത് പ്രസവിച്ചിട്ട് ഇനി കുറേ നാൾ കഴിയുമ്പോൾ ഇതിൻ്റെ കുട്ടികളെയും കൊണ്ട് വരും. ഇത് ഈ പാത്രത്തിൽ മധുരക്കിഴങ്ങിൻ്റെ കമ്പ് വെച്ചാണ് കേട്ടോ. 6 മാസമായിട്ടുണ്ടാവും. ഒരു 4 മാസമൊക്കെ ആയിട്ടുണ്ടാവും. കണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഇല കംപ്ലീറ്റ് കോഴി തിന്നാൻ വേണ്ടി ഞാൻ താഴത്തുകൊണ്ട് വെച്ചാണ്. നമുക്കിത് കിഴങ്ങായിട്ടുണ്ടോ നോക്കാം. ഇത് ഈ കിഴങ്ങ് ഉള്ളിൽ സ്ഥലമില്ലാണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കണ കാരണേ വേണം പറഞ്ഞിട്ട്. വാവ്, കഴിഞ്ഞാ? ഒരെണ്ണുള്ളൂ. ഏയ്, ഞാനങ്ങനെ ചതിക്കോ അമ്മ വിചാരിക്കണ്ടോ? ശരി, മണ്ണൊന്ന് കൊട്ടിയെടുത്താലോ?
ഞാനെന്നാ ഇന്മേലാൽ വെക്കില്ല, ഒരെണ്ണം ഉള്ളെങ്കിൽ. പേടിപ്പിക്കണം. പേടിപ്പിക്കണല്ല, എന്താ പറഞ്ഞ ഇത്രയൊക്കെ വെള്ളം കോരി ഒഴിച്ചിട്ട് ഒരെണ്ണം ഉള്ളെങ്കിൽ പിന്നെ വെക്കുകയില്ല. ഇനി വളരേണ്ട ഒരു ഇതേം കൊടുക്കണം നിങ്ങൾ. ഇങ്ങോട്ട് കാണിച്ചു പോന്നേ, നീ എന്തിട്ട് കഴിക്കണവിടെ? അമ്മ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കും. ഇപ്പോൾ ഇൻട്രസ്റ്റായി. ചെടി വെച്ചാലും ഇന്നാള് വെച്ചിട്ട് നമ്മൾ എത്രയാ പൊഴിക്കരുത് പിന്നെ. നേരെ എടുക്കടി. ഇതെടുക്കണേന്ന്. അപ്പോ അങ്ങനെ ഒരു പാട്ട് നമ്മൾ റീയൂസ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതൊക്കെ ഒരൊറ്റ തിള അങ്ങനെ സ്പോഞ്ച് പോലെ. വേണ്ട, വേറെ ഒന്നും വേണ്ട. സാധാരണ റോസ് കളറാണ്, ഇത് മഞ്ഞ കളറാണ് കേട്ടോ. അല്ലാണ്ട് മഞ്ഞൾപ്പൊടി ഇട്ടല്ല, ശരിക്കും ഒരു ചെമ്പൂപ്പിന്റെ കളർ കുഴിക്കുമ്പോഴേക്കില്ലേ നല്ലൊരു 8 മണിക്ക് ബാക്കിയാണ്ടിരിക്കാൻ. ഹലോ, ഞാൻ ഇന്നോട് കുറച്ച് പുളിമുട്ടായി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. കണ്ടോ, ഇതിന് വേണ്ടിയിട്ട് 250 ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. പുളിയൊന്ന് നന്നായിട്ടൊന്ന് കുതിർത്ത് വെച്ചു കേട്ടോ. 250 ഗ്രാമാണ് ഞാൻ എടുക്കുമ്പോൾ, ആ അളവ് കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അത് കുതിർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ചൂടാണ്, ചെറിയ ചൂട്ടിലിങ്ങനെ ചൂടാക്കി തന്നെ ഇതിൻ്റെ നാരും കുരുവും ഇതിൻ്റെ ചണ്ടിയും ഒക്കെ കളയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചൂടാക്കുന്നത്. നന്നായി ചൂടായി ഒരുവിധം ആറിയതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതൊന്നായിട്ട് വരാം. ഇത് കണ്ടോ, നന്നായിട്ട് അലിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് ഇതിൻ്റെ ചണ്ടിയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ശർക്കര പാനി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ, ഈ തണുത്ത് ഞാൻ നേരത്തെ ഉരുക്കി വെച്ചതാണ്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ലൂസായില്ലേ, അപ്പോൾ ഇനി നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നന്നായിട്ടൊന്ന് ഒരല്പം ചൂടാറിയതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ചണ്ടിയൊക്കെ ഒന്ന് കളയാനുണ്ട്. പുളിമുട്ടായി നന്നായിട്ട് നമ്മൾ അതൊക്കെ അരിച്ചെടുത്തതിന് ശേഷം ഒരല്പം മുളക് പൊടി, കരണ്ട് പോയിട്ട് അവിടെ, പിന്നെ അത് കാരണം ഒരു ഇരുട്ടായി. അല്പം മുളക് പൊടിയും ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ടു. പുളി നമുക്ക് ആവശ്യത്തിന് എടുത്ത് തന്നിട്ട്, ഞാൻ 250 എടുത്തിരിക്കുന്നത്. അതിന് 1 ടീസ്പൂൺ മുളക് പൊടി ഇടുക. നല്ല എരിവുള്ളാണെങ്കിൽ 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കുക. എന്നിട്ട് ജാമിൻ്റെ പരുവത്തിലാകണേ ജാമാക്കാം. അല്ല ലൂസായിട്ട് നമ്മൾ ഐസൊക്കെ ഒരു ക്യൂബ് വാങ്ങിച്ച് കഴിക്കില്ലേ, എന്താണ് എന്താ സിപ്പപ്പ് ആക്കണ പോലെ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ജാമ് പോലെ ആക്കാം, അല്ലെങ്കിൽ നമുക്ക് മിഠായി പോലെ ആക്കാം. എങ്ങനെ വേണം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനെ നന്നായിട്ട് ആറിയിട്ട് ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക്